ടു അനദർ എപ്പിസോഡ് ഓഫ് വാഗബോണ്ട്. ഇപ്പം നമ്മൾ നിൽക്കുന്നത് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് കണ്ടാൽ ശരിക്കും നാട്ടിലെത്തിയ പോലത്തെ ഒരു ഫീലിംഗ് ഇല്ലേ? കോഴിയുടെ കൂവല്, പശുവിൻ്റെ ശബ്ദം, മരങ്ങൾ ഒക്കെയൊക്കെ. നമ്മൾ ഇന്ന് വന്നിട്ടത് അജ്മാനിലെ സിറ്റീസ് ഫാം എന്ന് പറയുന്ന ഒരു സ്ഥലത്തേക്കാണ്. ശരിക്കും നാടിൻ്റെ പ്രതീതി തരുന്ന ഒരു ഫാം ഹൗസ്, കോഴി, പശു, എല്ലാവിധ പക്ഷികളും ചെടികളും എല്ലാമുള്ള ഒരു ബ്യൂട്ടിഫുൾ സ്ഥലം. കം ആൻഡ് ടേക്ക് എ റൗണ്ട്. ഈ കാണുന്നൊരു ചെടി എത്ര പേര് കണ്ടിട്ടുണ്ട്? ഇതിൻ്റെ പേരാണ് അഗതിക്കീര. തമിഴിൽ പറയുകയാണെങ്കിൽ അഗതിച്ചീര എന്നും മലയാളത്തിൽ പറയും. പിന്നെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇവിടെ നട്ടേക്കുന്ന ഓരോ വെജിറ്റബിൾസാണ്. സി കാണുന്നത് കോളിഫ്ലവറാണ്. എല്ലാം ഉണ്ട്, എല്ലാ പച്ചക്കറികളും ഇവിടെ ഉണ്ട്. ദേ ഇളവൻ കിടക്കുന്നു, പിന്നെ വെള്ളരിക്കയുണ്ട്, മത്തങ്ങയുണ്ട്. അങ്ങനെ എല്ലാ വെജിറ്റബിൾസും ഇവിടെ ഈ ഫാമിൽ നമുക്ക് കാണാൻ പറ്റും. വഴുതനങ്ങ, പയർ, വെണ്ടക്കായ, പപ്പായ എന്ന് വേണ്ട ഒരുവിധം എല്ലാ പച്ചക്കറികളും ഈ ഫാമിൽ നമുക്ക് കാണാൻ പറ്റും. ആൻഡ് ബ്യൂട്ട് ആൻഡ് വളരെ ഭംഗിയായിട്ടാണ് ഇവരിത് നോക്കുന്നത്. അത്രയും കെയറിലാണ് ഇവർ ഓരോ ചെടികളും നോക്കിക്കൊണ്ടിരിക്കുന്നത്. പച്ചക്കറികൾ പോലെ തന്നെ ഈക്വൽ ഇമ്പോർട്ടൻസ് ഈ ഫാമിൽ ബേർഡ്സിനും കൊടുത്തിട്ടുണ്ട്. താറാവുണ്ട്, കോഴിയുണ്ട്, ഗിന്നിക്കോഴിയുണ്ട്, മയിലുണ്ട്. അങ്ങനത്തെ ഒരുവിധം എല്ലാ പക്ഷികളെയും ഈ ഫാമിൽ കാണാം. ആൻഡ് ഇതെല്ലാം ഏറ്റവും അട്രാക്ഷൻ എന്ന് വെച്ചാൽ ഇതൊന്നും കൂട്ടിലിട്ടിട്ടല്ല വളർത്തിയേക്കുന്നത്, ഇതിനെല്ലാത്തിനും ഓപ്പൺ എയറിൽ കൊടുക്കണം. ഇപ്പം നമ്മൾ കാണുന്നത് ഞാൻ ആദ്യം കാണിച്ച അഗതിക്കീര എന്ന് പറയുന്ന മരമാണ് നമ്മൾ ഈ കാണുന്നത്. ആൻഡ് ഈ കോഴിക്കൂട് കോഴി ഇട്ടേക്കുന്ന ഭാഗത്ത് മുഴുവൻ ഇത് നട്ടുകൊടുത്തിരിക്കുക. അപ്പോൾ അവർ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, അത്രയും തണലും തണുപ്പുമാണ് ഈ മരം കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ മറ്റ് ഫാം പോലെയല്ല ഇവിടെ കോഴികളെയൊക്കെ തുറന്നു വിട്ടിരിക്കുകയാണ്. ഇത് സംതിങ് ഇൻട്രസ്റ്റിംഗ് ആണ്. മാൻ പക്ഷികളെ പോലെ തന്നെ മൃഗങ്ങൾക്കും ഈക്വലി ഇമ്പോർട്ടൻസ് ഈ ഫാമിലുണ്ട്. മാനുണ്ട്, പശുവുണ്ട്, ഇങ്ങനത്തെ മൃഗങ്ങളെയും കാണാം. അപ്പോൾ ഈ സമയത്ത് വന്നുകൊണ്ട് വി വർ ലക്കി, ഈ മാനിനെ ഫീഡ് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടായി. അപ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടായി. പിന്നെ പശുക്കൾ, ഒരു 10-15 പശുക്കൾ ഈ ഫാമിലുണ്ട്. ആൻഡ് ഞാനിവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞത് എല്ലാം ലോക്കൽ ബ്രീഡാണ്, ഇവിടുത്തെ ലോക്കൽ അറബ്സിൻ്റെ നിന്ന് മേടിച്ചിട്ടുള്ള പശുക്കളാണ്. ആൻഡ് ഇതിൻ്റെ വേറൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്രയും പശുക്കൾ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ തന്നെ ഫ്രഷ് മിൽക്ക് നമുക്ക് ഈ ഫാമിൽ നിന്ന് മേടിക്കാൻ പറ്റും. ഇതന്നെ തൈരാക്കിയിട്ടും കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഫ്രഷ് തൈരും കിട്ടും. ആൻഡ് ഇത് കൂടാണ്ട് രണ്ട് ബുള്ളിനെ ഇവർ കീപ്പ് ചെയ്യുന്നുണ്ട് മെയ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. രണ്ട് ബുൾസും ഉണ്ട്. അപ്പോൾ കൗ ഫാമിങ്ങും കൂടിയും ഫ്യൂച്ചറിൽ പ്ലാനുള്ള രീതിയിലാണ് ഈ ഫാം സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതും ഇവിടെ കാണുന്നൊരു കായയാണ്. ഇതും പഴുത്തു കഴിഞ്ഞാൽ കഴിക്കാമെന്ന് പറഞ്ഞ പേര് കാരക്ക പറഞ്ഞു. പക്ഷേ കാരക്ക ആക്ച്വലി ഡേറ്റ്സിനെയും നമ്മൾ പറയും, അതുകൊണ്ട് കാരക്കാന്ന് ഞാൻ ഒഫീഷ്യലി പറയുന്നില്ല. പക്ഷേ ഈ നല്ലൊരു ഫ്രൂട്ടാണ്, പഴുത്തു കഴിഞ്ഞാൽ കഴിക്കാൻ പറ്റുന്നൊരു ഫ്രൂട്ടാണെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബ്രിഞ്ചോൾ സെക്ഷനാണ്. ഒരുപാട് ബ്രിഞ്ചോൾ നട്ടിട്ടുണ്ട്. ആൻഡ് നല്ല ഫ്രഷ് ബ്രിഞ്ചോളും ഈ ഫാമിൽ നിന്ന് മേടിക്കാൻ കിട്ടും നമുക്ക്. പിന്നെ കുറ്റിപ്പയറുണ്ട്, പയറും മേടിക്കാൻ പറ്റും. ഇപ്പോൾ ഈ കാണുന്നതെല്ലാം കുറ്റിപ്പയറാണ്. ആൻഡ് ഇതെല്ലാം പ്രോപ്പറായിട്ട് അവർ കെയർ ചെയ്തിട്ടുണ്ട്. കോളിഫ്ലവേഴ്സ്, കോളിഫ്ലവറിൻ്റെ ഒരു സെക്ഷൻ എന്ന് പറയുന്നത് വാസ്റ്റായിട്ടുള്ളൊരു സെക്ഷനിലാണ് കോളിഫ്ലവർ ചെയ്തിട്ടുള്ളത്. പോമഗ്രനേറ്റ് ഉണ്ട് ഇത് കൂടാണ്ട്. ഇപ്പൊ നമ്മൾ കാണുന്നത് ഇൻക്യുബേറ്റർ ആണ്. എത്ര പേര് നേരിട്ട് ഇൻക്യുബേറ്റർ കണ്ടിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. കോഴിമുട്ട വിരിയിക്കുന്ന മെഷീനാണ് നമ്മളിപ്പോൾ ഈ കാണുന്നത്. ഇത് നിന്നാണ് കോഴി കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മെഷീനിലിട്ടിട്ട് ഒരു പ്രത്യേക ടെമ്പറേച്ചറിലാണ് ഇവർ ഇത് ഈ റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ കുറച്ച് ഫ്രഷ് പച്ചക്കറിയൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് യാത്ര തിരിക്കുകയാണ്.
ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലൊക്കേഷൻ പിങ് ചെയ്യുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവരെല്ലാം ഫാമിൽ വരണം, കാണണം, കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്.